ऐटा मोले को बोलूँगा फॉर्म नंदे ई कोर्सेस नंदे वेबिनार नंदे एफ ई एफडीपी नंदे ई वर्कशॉप्स नंदे अदर शेष माना प्रोफाइल ना लोग लिंक करना ये प्रोफाइल ना लोग लिंक लिया हमने चिल्लूँगा अन्य तारी ऐटा डैशबोर्ड ना लोग लिंक ये डैशबोर्ड लिख के दे जाले टीचर्स इन द पोर्टल लेके हम पोने इप्पर यान कारण तो चिल्के लावर स्टूडेंट और टीचर और जमा आने के लाना ആയിരുന്ന സ്ഥലത്ത് നമ്മൾ ആയിരുന്നത് പക്ഷെ അവിടുന്ന് ഇപ്പൊ ടീച്ചേഴ്സിന്റെ പോർട്ടലേക്ക് മാറുമ്പോൾ ഇങ്ങനത്തെ ഒരു ഡാഷ്ബോർഡ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഈ ഡാഷ്ബോർഡിന്റെ ലെഫ്റ്റ് സൈഡില് ലേൺ പ്ലസ് ഉണ്ട് പോസ്റ്റ് ഉണ്ട് മീഡിയ ഉണ്ട് പ്രൊഫൈൽ ഉണ്ട് ടൂൾസ് ഉണ്ട് ഇത്രയും ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ അത് ലേൺ പ്ലസ് എന്നുള്ള ഒരു ആ ലിങ്കിലാണ് ഇപ്പൊ ലേൺ പ്ലസ് ലിങ്കില് കോഴ്സസ് ലെസൺ ക്യൂസ് ക്വസ്റ്റ്യൻ അസൈൻമെന്റ് വിത്ഡ്രോവൽ സർട്ടിഫിക്കറ്റ്സ് ഇപ്പോ ഏഴ് വിവിധ തരങ്ങളായിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ടൂൾസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ തുടങ്ങുന്നത് കോഴ്സസ് എന്നുള്ള ആ ലിങ്ക് വെച്ചിട്ടാണ് കോഴ്സസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നോർമൽ കേസിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ ഏതെങ്കിലും പേജ് ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം ആയിരിക്കും എപ്പോഴും വരുന്നത് അതില് ആഡ് ന്യൂ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട് നിങ്ങൾക്ക് ഈ താഴ്ത്തോട്ടുള്ളതൊന്നും ഉണ്ടാവില്ല കാരണം ഞാൻ മുമ്പ് ഡിസൈൻ ചെയ്തേക്കൊണ്ടാണ് ഈ താഴ്ത്തോട്ടുള്ളത് വന്നിരിക്കുന്നത് അല്ല എങ്കിൽ നോർമൽ കേസിൽ ഇതൊന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക് ഉണ്ടാവുന്നത് ഈ ആഡ് ന്യൂ എന്നുള്ള ഒരു ബട്ടൺ മാത്രമേ ഉണ്ടാവൂ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വരെ കയറാവുന്നതാണ് അതായത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് കൊടുക്കാം അതിനുശേഷം പാസ്വേഡ് വന്നു കഴിയുമ്പോൾ പ്രൊഫൈൽ എന്നുള്ള ലിങ്കിൽ ചെന്ന് കഴിയുമ്പോൾ ഡാഷ്ബോർഡ് എന്നുള്ള ലിങ്ക് വരും ആ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ പേജിലേക്ക് വരും അതില് നമ്മൾ കോഴ്സ് എടുക്കുന്നു കോഴ്സ് എടുത്തു കഴിയുമ്പോൾ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നത് ഒരു കോഴ്സ് ഞാൻ ഇവിടെ ഡിസൈൻ ചെയ്യാൻ തുടങ്ങുകയാണ് ഇപ്പൊ നോർമൽ കേസിൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഫസ്റ്റ് സെമസ്റ്റർ ഫിഫ്ത് സെമസ്റ്റർ അല്ലെങ്കിൽ തേർഡ് സെമസ്റ്റർ വരുന്ന പേപ്പറുകൾ ഓരോ കോഴ്സുകളായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത് ഉദാഹരണത്തിന് സിജു സാർ അടുത്ത വർഷം എടുക്കാൻ പോകുന്ന ഒരു പേപ്പറിനെ കുറിച്ച് പറയാൻ പറ്റുമോ സിജു സാർ അടുത്ത വർഷം എടുക്കാൻ പോകുന്നത് മൈക്രോബയോളജി മൈക്രോബയോളജി ഞാനിപ്പോ ഇവിടെ ഹെഡിങ് ആയിട്ട് ഇവിടെ മൈക്രോബയോളജി എന്ന് എഴുതിയിരുന്നത് ഈ ഒരു പേപ്പറാണ് ഞാൻ എന്താണ് ഇവിടെ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത് അപ്പൊ മൈക്രോബയോളജി എന്താന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ കിട്ടില്ല അപ്പൊ ഞാൻ എന്തെന്ന് വെച്ചാൽ ഞാൻ വെബ്സൈറ്റിൽ പോകും ഞാനിവിടെ അടിച്ചു കൊടുക്കുമ്പോ അതിന്റെ ഒരു മിനിമം ഇൻഫർമേഷൻ അവിടുന്ന് കിട്ടുന്നതുകൊണ്ട് ഞാൻ അതിന്റെ ഇവിടെ ഇടുന്നുണ്ട് പക്ഷെ നോർമൽ കേസിൽ നിങ്ങളാണ് ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ ഡെവലപ്പ് ചെയ്തിരുന്നത് നിങ്ങളുടേതായ ഭാഷയിൽ എടുത്തിരുന്നു അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നതാണ് മൈക്രോബയോളജിനെ കുറിച്ച് അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് കോഴ്സ് ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കോഴ്സ് ഒബ്ജക്റ്റീവ്സ് ഈ ഫസ്റ്റ് പേജിൽ വരണം കാരണം എന്ന് വെച്ചാൽ ഈ പേജ് എല്ലാവർക്കും കാണാവുന്ന പേജാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കോഴ്സിന് എൻറോൾ ചെയ്തില്ലെങ്കിൽ പോലും അവർക്ക് ഈ പേജ് കാണും അപ്പൊ ആദ്യത്തെ പേജ് നമ്മൾ നന്നായിട്ട് ഡിസൈൻ ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമുണ്ട് ഈ മൈക്രോബയോളജിന് തന്നെ എനിക്കൊരു ഞാനൊരു യൂട്യൂബ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ യൂട്യൂബിന്റെ ലിങ്ക് എടുക്കാം എന്നിട്ടത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എംബഡ് ചെയ്ത് വരും എംബഡ് ചെയ്ത് വെച്ചാല് ആ പിക്ചറും ആ ഇതുമാണ് വരുന്നത് നിങ്ങൾക്ക് കാണാലോണ്ടേ കാണാം ഓക്കെ ഇപ്പൊ ഈ ഇത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ് അതായത് അവര് വരുമ്പോ ആ ഇത് തന്നെ കാണാനായിട്ട് പറ്റും അപ്പൊ നമ്മളാണ് റെക്കോർഡ് ചെയ്തിരുന്നെങ്കിൽ നമ്മളുടെ റെക്കോർഡിംഗ് ആയിരിക്കും അവിടെ വരാൻ പോകുന്നത് ഇത് നോർമൽ കേസിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ജെയിംസ് സാറ് ഒന്ന് രണ്ട് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പൊ മൈക്രോബയോളജി ആസെറ്റ് എന്താണെന്നും ഈ കോഴ്സ് എടുത്ത ഗുണമെന്നും നമ്മൾ ഫസ്റ്റ് ഇതില് നമ്മൾ അവരോട് പറയുകയാണ് അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തിടാം അപ്പൊ നമ്മൾ ആദ്യം ടെക്സ്റ്റ് ഇട്ടു പിന്നെ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ അതിലിട്ടു ഇത് രണ്ടും നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി റെഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ പുസ്തകങ്ങളുണ്ട് നമ്മളുടെ റെഫറൻസ് ചിലപ്പോ ലൈബ്രറി ബുക്ക് ആയിരിക്കും ഓൺലൈൻ ലിങ്ക്സ് ആയിരിക്കും
ഇതെല്ലാം നമ്മൾ ഈ ഫസ്റ്റ് പേജിൽ ഉണ്ട്. അപ്പോൾ നമ്മളുടെ സിലബസ് എന്താണ്, എന്താണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്, എന്താണ് അവര് നമ്മൾ ഈ കോഴ്സ് കൊണ്ട് എന്ത് എന്താണ് അത് അവർക്ക് ഗുണമുണ്ടാകുന്നത്, ഇതെല്ലാം ഈ ആദ്യത്തെ പേജിലാണ്. ഇതെല്ലാവർക്കും കാണാവുന്നതാണ്. അവർ കോഴ്സിന് ചിലപ്പോൾ എൻറോൾ ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് കാണാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് വരിക. റൈറ്റ് സൈഡില് കോഴ്സ് കാറ്റഗറീസ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. അതിന് താഴെ ബോട്ടണി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യണം. കാരണം ബോട്ടണിക്ക് വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്യുന്നതെന്നാണ് നമ്മളിവിടെ ടിക്ക് ചെയ്യുന്നത് അർത്ഥം. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്യുമ്പോൾ ബോട്ടണി ടിക്ക് ചെയ്യണം. ഇപ്പൊ കോമേഴ്സ് ആണെങ്കിൽ കോമേഴ്സ് ടിക്ക് ചെയ്യണം. എന്നിട്ട് ഇവിടെ ഒരു സബ്മിറ്റ് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞൊരു ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ഫോർ റിവ്യൂ കൊടുക്കുക. എന്തുകൊണ്ടാണ് സബ്മിറ്റ് ഫോർ റിവ്യൂ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് നിങ്ങൾക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് വെബ്സൈറ്റിലോട്ട് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കോഴ്സ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിവ്യൂവിന് ശേഷമാണ് നമ്മൾ വെബ്സൈറ്റിലോട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ ആ പബ്ലിഷ് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഇവിടെ തുടരുന്നത്. അതുകൊണ്ടാണ് സബ്മിറ്റ് ഫോർ റിവ്യൂ എന്നുള്ള ലിങ്ക് ഇവിടെ വരുന്നത്. ഇതിന് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ സെറ്റ് ഫീച്ചേർഡ് ഇമേജ് എന്ന് പറഞ്ഞൊരു ലിങ്ക് ഇവിടെ കിടപ്പുണ്ട്. കാണുന്നുണ്ടോ? അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോഴ്സിന് ഏത് പിക്ചറാണോ നമുക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ പിക്ചർ നമുക്ക് അപ്ലോഡ് ചെയ്യാം. രണ്ട് ഹെഡിങ് ഇവിടെ ഉണ്ട്, ഒന്ന് അപ്ലോഡ് ഫയൽസ്, ഒന്ന് മീഡിയ ലൈബ്രറി. മീഡിയ ലൈബ്രറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വെബ്സൈറ്റിൽ ഇപ്പൊ കിടക്കുന്ന ലിങ്കുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമത്തത് അപ്ലോഡ് ലിങ്ക്സ് ആണ്. അപ്ലോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഇപ്പൊ മീഡിയ ലൈബ്രറി എന്നുള്ളതിൽ ഞാനിപ്പോ ഈ പിക്ചറാണ് എടുക്കുന്നത്, ഇൻലാൻഡിന്റെ പിക്ചർ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മീനിന്റെ പിക്ചർ എടുക്കാം. ഞാനിവിടെ സെറ്റ് ഫീച്ചേർഡ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഈ പിക്ചർ ആയിരിക്കും നമ്മളുടെ കോഴ്സിന്റെ ഭാഗമായിട്ട് എന്താണ് മറ്റുള്ളവര് ആദ്യം കാണുന്നത് പിക്ചർ. ഞാൻ അവസാനം അത് കാണിച്ചാൽ എങ്ങനെ വരുന്നത്. അപ്പൊ ഇത്രയും ക്ലിയർ ആയോ? ഇത് നമ്മളുടെ ഫസ്റ്റ് പേജ് നമ്മൾ ഡിസൈൻ ചെയ്തു. പക്ഷെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം, ഒരു കോഴ്സിൽ കുറെ ക്ലാസ്സുകൾ അടങ്ങുന്നതാണ് ഒരു കോഴ്സ്. നമുക്ക് നോർമൽ കേസിൽ 5 മൊഡ്യൂളാണ് നമുക്കുള്ളത്, ശരിയല്ലേ? അപ്പൊ സാറൊന്ന് ഓരോ മൊഡ്യൂൾ എന്താണെന്നൊക്കെ പറഞ്ഞുതരാൻ പറ്റുമോ? മൈക്രോബയോളജിയിലാണോ ഫാദർ? മൈക്രോബയോളജിയിലെ മൊഡ്യൂൾസ് ആണോ? അതിന്റെ ആദ്യത്തെ മൊഡ്യൂൾ എന്താ? ഒരു സെക്കൻഡ്. നമ്മൾ ഈ ക്ലാസ്സുകളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നത് തൊട്ട് താഴെ ഒരു കരിക്കുലം എന്നുള്ളൊരു ഹെഡിങ് ഉണ്ട്. ആ ഹെഡിങ്ങിന് താഴെയാണ് നമ്മൾ പ്ലസ് എന്നൊരു ചിഹ്നം ഉണ്ട്, അതിന് നേരെ നമ്മൾ മൊഡ്യൂൾ 1 നമ്പർ ടൈപ്പ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ തുടക്കാൻ വേണ്ടിയിട്ട് ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി എന്ന് പറഞ്ഞ ഫസ്റ്റ് മൊഡ്യൂൾ ഇടുന്നു. അപ്പോഴത്തേക്കും അതിന്റെ ലെസൺസിന്റെ വന്നിട്ട് രണ്ടാമത് പ്ലസ് എന്നുള്ള ഇത് താഴെ വന്ന് നിൽക്കുന്നു. അവിടെ ഞാൻ മൊഡ്യൂൾ 2 എന്ന് എഴുതുന്നു. സാറെ മൊഡ്യൂൾ 2 എന്തായിരിക്കും? കറക്റ്റ് ആണോന്നല്ല സാറെ പറഞ്ഞാൽ മതി. First one, introduction to microbiology. Second one, bacteria. Bacteria. Third one, bacterial systematics. Fourth, culture of microorganisms. പ്ലാന്റ് മൈക്രോബ് ഇന്ററാക്ഷൻസ്. ഞാൻ മൈക്രോബ് മാത്രം ബേസിക്കലി അതിന്റെ ഒരു സ്ട്രക്ചർ ഞാൻ ഇവിടെ ചെയ്തു കഴിഞ്ഞു. അതായത് മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2, മൊഡ്യൂൾ 3, മൊഡ്യൂൾ 4 ആൻഡ് മൊഡ്യൂൾ 5. അതില് ബേസിക് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഈ മൊഡ്യൂളിന്റെ കീഴെയാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം വരുന്നത്. അപ്പൊ ക്ലാസ്സുകൾ വരുന്നത് ഉദാഹരണത്തിന് ഈ 3 ലിങ്ക് ഇവിടെ കിടപ്പുണ്ട്.
അതായത് മൂന്ന് ഐക്കൺസ് കൂടെ ഉണ്ട്. ഒന്ന് ലെസൺസ് എന്നുള്ള ഐക്കൺ, രണ്ടാമത്തത് ക്വിസ്, മൂന്നാമത്തത് അസൈൻമെന്റ്. അപ്പൊ ഈ ആദ്യത്തെ ലിങ്ക് ലെസൺ എന്നുള്ളത് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് അവിടെ സെയിം സാധനം തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ആദ്യത്തെ ക്ലാസ് ആയിട്ട് ഇൻട്രൊഡക്ഷൻ ടു മൈക്രോ ബയോളജി. ആദ്യത്തെ ലെസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് എഡിറ്റ് ഐറ്റം എന്ന് പറഞ്ഞൊരു ലിങ്ക് ഉണ്ട്, ഒരു പെൻസിലിന്റെ ചിഹ്നം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പേജ് വരും. ആ പേജ് നോർമൽ പേജിൽ നമ്മൾ ഇത്ര നേരം ചെയ്തതുപോലെ തന്നെയുള്ള ഒരു പേജാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ ലെസൺ നമ്മൾ ഇവിടെ പ്ലാൻ ചെയ്യണം. നേരത്തെ ഇവിടെ ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കൊണ്ട് അത് തന്നെ ഒന്ന് എടുക്കുകയാണ്. കാരണം ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി തന്നെയാണ് ആദ്യത്തെ പേജിൽ നമ്മൾ ഡിസൈൻ ചെയ്താണ്. അപ്പോൾ അത് തന്നെ ഞാൻ ഇവിടെ ചെയ്യണം. പക്ഷെ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പേജ് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, വീഡിയോ അപ്ലോഡ് ചെയ്യണം, ടെക്സ്റ്റ് അപ്ലോഡ് ചെയ്യണം, PDF അപ്ലോഡ് ചെയ്യണം, PPT അപ്ലോഡ് ചെയ്യണം, ചിലപ്പോൾ നമുക്ക് ഒരു എക്സെൽ ഫോർമാറ്റ് അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ പിക്ചർ അപ്ലോഡ് ചെയ്യണം. ഇതെല്ലാം നമുക്ക് ഇവിടെ സാധിക്കും. ഇപ്പൊ ടെക്സ്റ്റ് ആണ് ഞാൻ ആദ്യം ഇത് മൈക്രോബയോളജി എന്നുള്ള ഈ ഇത്രയും സാധനം ഞാൻ ടെക്സ്റ്റ് ആണ് എൻട്രി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ടെക്സ്റ്റ് ഇവിടെ എൻട്രി ചെയ്യാം. രണ്ടാമത്തത് ഞാൻ വീഡിയോ ആണ് എൻട്രി ചെയ്തിരിക്കുന്നത്. അത് നേരത്തെ ചെയ്ത പോലെ അത് എംബഡ് ചെയ്ത് വരും. അത് എന്താണ് ഇതേപോലെ വരും. അപ്പൊ അത് നമ്മൾ ഇപ്പൊ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് ഇടല്ല ചെയ്യേണ്ടത്. നമ്മൾ നോർമൽ കേസ് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഇടാം. അതേസമയം തന്നെ നമുക്ക് ചിലപ്പോൾ നമ്മൾ സെമിനാർ നടത്തും. ഉദാഹരണത്തിന് സിജു സാറിന്റെ ഒരു ദിവസം ജെയിംസ് സാറിനെ കൊണ്ട് ഒരു ക്ലാസ് എടുപ്പിക്കാന്ന് വിചാരിക്കാം. ആ കുട്ടികളെ ആ ഇൻട്രൊഡക്ടറി ക്ലാസ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ കയറ്റാം. അത് നമ്മളുടെ തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ അത് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PDF അല്ലെങ്കിൽ PPT നമുക്ക് ഇതിലോട്ട് അപ്ലോഡ് ചെയ്യണം. കാരണം നമ്മള് കുട്ടികൾക്ക് വേണ്ടി എന്താ പറയാ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് PPT അല്ലെങ്കിൽ PDF അടക്കുന്നത്. അപ്പൊ ചെയ്യേണ്ടത് ഇവിടെ വെച്ചിട്ട് നേരെ മുകളിൽ കാണുന്ന ആഡ് മീഡിയ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഇത് ഓപ്പൺ ആവും. ഒന്ന് മീഡിയ ലൈബ്രറി, ഒന്ന് അപ്ലോഡ് ഫയൽസ്. മീഡിയ ലൈബ്രറി ആണെങ്കിൽ ഇത് ഓൾറെഡി ഉള്ള ഏതെങ്കിലും ഇത് വെച്ചിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ഫയൽസ് ആണെങ്കിൽ നമുക്ക് നമ്മളുടേതായ എടുത്തിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യാം. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് മീഡിയ ലൈബ്രറി എന്നാണ്. ഇവിടെ ഫിഷ് ഫീഡിംഗ് ഫോട്ടോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ, പക്ഷെ ഒരു PDF ഫയലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അത് എന്റെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ബിസിനസ് ലോയുടെ ഒരു PDF ഫയല് ഇവിടെ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എഴുതിട്ട് ഞാൻ ഇൻസേർട്ട് ചെയ്യണം. ഇവിടെ ഒരു ലിങ്ക് വന്നു ബിസിനസ് ലോ എന്നുള്ളത്. അപ്പൊ ഇത് ഇതായിട്ടൊരു ബന്ധമല്ല, പക്ഷെ നമ്മളായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സിന്റെ ഒരു ലിങ്ക് ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വീഡിയോ, ഓഡിയോ, ടെക്സ്റ്റ്, ഫയല് ഇതെല്ലാം നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത്രയും ചെയ്തു കഴിയുമ്പോൾ നമ്മളുടെ ആ കോഴ്സ് കഴിയും. ഇത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം. പ്രൈസ് ഉണ്ടാവും, അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ലിങ്ക് ഉണ്ടാവും. അത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി സേവ്ഡ് ആവണം. അപ്പോ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ താഴത്തേക്ക് വരാം. ലെസൺ ഡ്യൂറേഷൻ, ലെസൺ സെറ്റിംഗ്സ് ആണ് കാണുന്നത്. അതിന് ലെസൺ ഡ്യൂറേഷൻ ഉണ്ട്. അപ്പൊ ലെസൺ ഡ്യൂറേഷനിൽ നമുക്ക് വേണമെങ്കിൽ എന്താണ് 60 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ കൊടുക്കാം, അല്ലെങ്കിൽ 0 ഇടാം. 60 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ 60 മിനിറ്റിനുള്ളിൽ അവർ ചെയ്തോളണം. 0 ഇട്ട് കഴിഞ്ഞാൽ അവരുടെ സമയം അനുസരിച്ച് ചെയ്താൽ മതി. ഈ പ്രിവ്യൂ ലെസൺ എന്നുള്ളത് ടിക്ക് ചെയ്യേണ്ട. കാരണം വെച്ചാൽ പ്രിവ്യൂ ലെസൺ വെച്ചാൽ എല്ലാവർക്കും കാണാവുന്നതാണ് ഈ പ്രിവ്യൂ ലെസൺ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എപ്പോഴും അൺടിക്ഡ് ആയിട്ട് കിടന്നോട്ടെ. അതേസമയം ഏറ്റവും അടിയിൽ അലവ് കമന്റ്സ് എന്ന് പറഞ്ഞ ലിങ്ക് ഉണ്ട്. ഈ അലവ് കമന്റ്സ് എന്ന് പറയുന്ന ലിങ്ക് എപ്പോഴും ടിക്ഡ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ സ്റ്റുഡൻസിന് നമ്മളോട് റെസ്പോണ്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മള്
സേവ് ആയി നമ്മളുടെ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞു. നമുക്ക് അത് വേണമെങ്കിൽ ഇവിടെ വ്യൂ ലെസൺ എന്ന് വെച്ചാൽ ലെസൺ കാണാനായിട്ട് വരും. നമ്മളിപ്പോ ഇപ്പൊ നോക്കുന്നില്ല, അവസാനം നോക്കുന്നുള്ളൂ. നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ പേജിലോട്ട് പോകുക, അതായത് നമ്മുടെ കോഴ്സ് പേജ്. ഇതാണ് ബേസിക് സ്ട്രക്ചറൽ, ഇതിന്റെ സ്ട്രക്ചർ അടക്കുന്നത് ഈ കോഴ്സിലാണ്. അപ്പൊ കോഴ്സിൽ നമ്മളിവിടെ വന്നു, ആദ്യത്തെ മൊഡ്യൂലില് ആദ്യത്തെ ലെസൺ നമ്മളിപ്പോ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത് ഇവിടെ കിടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യുസ് എന്നുള്ളൊരു ലിങ്ക് ഉണ്ട്, അതായത് രണ്ടാമത്തെ ലിങ്ക് ക്യുസ് ആണ്. ഞാനവിടെ മൈക്രോബയോളജി എന്നിട്ട് വെറുതെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ആകും. ഓട്ടോമാറ്റിക്കലി റൈറ്റ് സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ക്ലാസ്സിന്റെ വന്നതുപോലെ തന്നെ പേജ് വീണ്ടും വരും. ഇവിടെ ഉള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഈ പേജിൽ എനിക്ക് എന്തെങ്കിലും ജനറൽ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി ഇവിടെ, അല്ലെങ്കിൽ എനിക്ക് ബ്ലാങ്ക് ആയിട്ട് ഇടാം. ഇപ്പോ മൈക്രോബയോളജിയുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജിയുടെ ഡീറ്റെയിൽസ് അവിടെ എഴുതിയിരുന്നു. ഇതിനെ കുറിച്ചാണ് ക്വിസ് നടക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. അതല്ലെങ്കിൽ എനിക്ക് അതിനെ കുറിച്ച് ഒന്നും ചെയ്യേണ്ട, വെറുതെ ബ്ലാങ്ക് ഇട്ടാണ്. ഇവിടെ ബേസിക്കലി ഫോക്കസ് ചെയ്യേണ്ട താഴത്തെ ക്വസ്റ്റ്യൻസിന്റെ താഴെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ അടിച്ചിരിക്കുകയാണ്, മൈക്രോബയോളജി ഇസ് പാർട്ട് ഓഫ് സുവോളജി ആൻഡ് നോട്ട് ഓഫ് ബോട്ടണി എന്ന് പറയുന്ന എഴുതിയിരിക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ ശിജു സാറേ? മൈക്രോബയോളജി ഇസ് എ പാർട്ട് ഓഫ് സുവോളജി ആൻഡ് നോട്ട് ബോട്ടണി. ഫോൾസ്. ഫോൾസ് അല്ലേ അത്? അതെ. അപ്പൊ ഇത് ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻ ആണ് ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. ഞാനത് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ആഡ് ആസ് ന്യൂ എന്നുള്ളവർക്ക് വെച്ച് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻസ് എനിക്ക് കിട്ടും. അതിൽ ആദ്യത്തെ ഓപ്ഷൻ ട്രൂ ഓർ ഫോൾസ് എന്നുള്ള ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോ ഇവിടെ അതിന്റെ ആൻസർ എനിക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ ഫോൾസ് എന്നുള്ളത് കൊടുത്തു. ഇനി ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതിനോടി എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ അടിച്ചു കയറ്റാം. ഇനി അതല്ല മാർക്ക് കൊടുക്കണമെങ്കിൽ ഒന്നെന്നുള്ളത് എനിക്ക് ഇവിടെ അഞ്ചാക്കാം. അതിന്റെ ക്വസ്റ്റ്യന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഇവിടെ കൊടുക്കാം. ഹിന്ദ് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലൂ കൊടുക്കണമെങ്കിൽ ഇവിടെ കൊടുക്കാം. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം ഞാൻ എന്റെ കഴിഞ്ഞു. ഞാനപ്പോ രണ്ടാമത്തെ ക്വസ്റ്റിലേക്ക് പോവുകയാണ്. ഇത് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ ഒരു സിംഗിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലേക്ക് ഞാൻ പോവുകയാണ്. സിംഗിൾ ചോയ്സ് ക്വസ്റ്റ്യനിലേക്ക് പോകാൻ നേരത്ത് അതിന് മൂന്ന് ഓപ്ഷനുകൾ വന്നു. മൈക്രോബയോളജി എന്താണെന്ന് പറയാൻ പറ്റുമോ സാറേ? സ്റ്റഡി ഓഫ് മൈക്രോബ്സ്. Study of microbes. ഇപ്പൊ ഒരു ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴ്ത്തി നിൽക്കി കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ വരും. നാല് ഓപ്ഷൻ ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ നാല് ഓപ്ഷനില് ഏതാണോ എനിക്ക് ഇതില് കറക്റ്റ് ആയിട്ടുള്ളത് അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള പറഞ്ഞ എല്ലാ കാര്യങ്ങളും നേരത്തെ പോലെ തന്നെ ഇവിടെ മാർക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കാം, അതിന്റെ ഹിന്റ് കൊടുക്കാം, അതെല്ലാം ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഈ ക്വസ്റ്റ്യൻസും ഈ ക്വസ്റ്റ്യനും കഴിഞ്ഞു. ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ഡിസൈൻ ചെയ്തു. എന്നിട്ട് താഴത്തേക്ക് പോകുമ്പോൾ ജനറൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഏരിയ വരും. ഈ ജനറൽ സെറ്റിങ്സിൽ ഏറ്റവും ആദ്യം വരുന്നത് റാൻഡം ക്വസ്റ്റ്യൻസ് എന്നാണ്. റാൻഡം ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു ഗുണം എന്ന് വെച്ചാൽ എനിക്കൊരു 100 ചോദ്യങ്ങൾ ഞാൻ കഴിക്കുന്നു വിചാരിക്കുക. കുട്ടികളത് ആൻസർ ചെയ്യാനായിട്ട് ഒരുമിച്ചിരുന്നാൽ പോലും ഒരാൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കില്ല മറ്റവർക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടിയിട്ടുള്ളതിനാണ് നമ്മൾ റാൻഡം ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓർഡറിലല്ല ചോദ്യങ്ങൾ വരാൻ പോകുന്നത്, റാൻഡം ആയിട്ടായിരിക്കും ചോദ്യങ്ങൾ വരാൻ പോകുന്നത്. അത് ഇവിടെ ക്ലിക്ക് ചെയ്യും.
ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റാൻഡം ആയിട്ട് വരും. ആ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡറിലായിരിക്കും വരുന്നത്. പേജ് നേഷൻ ക്വസ്റ്റ്യൻസ് അതിന്റെ പേജും എല്ലാ കാര്യങ്ങളും അതിൽ എഴുതി വരും. റിവ്യൂ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ നേരത്തെ എഴുതിയ ഹിൻഡോ അല്ലെങ്കിൽ ക്ലൂവോ അല്ലെങ്കിൽ അത് റിവ്യൂ ചെയ്യാനുള്ള അവസരം ഇതെല്ലാം ഇവിടെ കറക്റ്റ് ആൻസർ കാണിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ക്ലിക്ക് ചെയ്യുന്ന റിവ്യൂ ക്വസ്റ്റ്യൻസ്. നോർമലി അത് അങ്ങനെ തന്നെ ഇടുന്നതാണ് നല്ലത്. ഡ്യൂറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ രണ്ട് ക്വസ്റ്റ്യനുകൾ ഞാൻ അതുകൊണ്ട് പത്ത് എന്നുള്ളത് രണ്ടാക്കും, രണ്ട് മിനിറ്റ് ഞാൻ അവിടെ രണ്ടിനു വരെ ഒരു മിനിറ്റാണ്. ഇപ്പൊ അതിനകത്ത് വെച്ച് കഴിഞ്ഞാല് ആകെ 30 സെക്കൻഡ് ഒരു ക്വസ്റ്റ്യന് കിട്ടുള്ളതാകും. മൈനസ് പോയിന്റ് തെറ്റിച്ചു കഴിഞ്ഞാൽ 2 മാർക്ക് മൈനസ് പോയിന്റ് ഇടുകയാണ്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്താലും 2 മാർക്ക് മൈനസ് ആയിരിക്കും. അപ്പൊ അവർ ചെയ്തിരിക്കണം അല്ലെങ്കിൽ മൈനസ് മാർക്ക്. പാസിംഗ് ഞാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 2 എണ്ണം ഉള്ളു, അതുകൊണ്ട് 100% തന്നെയാണ്. അപ്പോ 100% ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ജയിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തോറ്റുപോകും. റീടേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം തെറ്റിപ്പോയി വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ മിനിമം 2 റൗണ്ടിലിട്ടെങ്കിൽ മാത്രമേ അവർക്കൊരു അവസരം കൂടി കിട്ടുള്ളൂ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാല് നമുക്ക് ആദ്യത്തിൽ അവർക്ക് എത്ര കിട്ടി, രണ്ടാമത്തെ എത്ര കിട്ടി എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആർക്കൈവ് ഹിസ്റ്ററി എന്നുള്ളത് ടിക്ക് ചെയ്യണം. അപ്പൊ ഇത് നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് എന്തെല്ലാമാണെന്ന് അറിയാൻ പറ്റും. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് ഇതിന്റെ ഡ്യൂറേഷൻ, മൈനസ് മാർക്ക്, പാസിംഗ് ഡേറ്റ്. ഇത് നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കണം. ഇത്രയും ചെയ്തു കഴിഞ്ഞാല് നമ്മളുടെ ക്വിസും ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം ലെസൺ ഡിസൈൻ ചെയ്തു, രണ്ടാമതിപ്പോ ക്വിസ് ഡിസൈൻ ചെയ്തു. രണ്ട് ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയതിലോട്ട് നമ്മൾ പോകുന്നു. നമുക്കിവിടെ കാണാൻ പറ്റും ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജിയുടെ ലെസൺ നമ്മളെ കഴിഞ്ഞു, ക്വിസ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി കഴിഞ്ഞു. ഇനിയുള്ളത് അസൈൻമെന്റ് ആണ്. അസൈൻമെന്റ് പക്ഷെ ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. ഇതിൽ ഇങ്ങനെയല്ല, ഇവിടെ ക്ലിക്ക് ചെയ്തല്ല. അതിന് പകരം ലെസ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കോഴ്സസിനുണ്ട്, ലെസണിനുണ്ട്, ക്യൂസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ഉണ്ട്, അസൈൻമെന്റ് ഉണ്ട്. ഈ അസൈൻമെന്റ് നിങ്ങൾ കണ്ടോ? യെസ്. അതിന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പുതിയ പേജ് വരും. ആ പുതിയ പേജ് എന്ന് വെച്ചാൽ അതിൽ ന്യൂ അസൈൻമെന്റ് ഒന്നും ഉണ്ടാവും. നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല, ഞാൻ നേരത്തെ ചെയ്തേക്കൊണ്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ന്യൂ അസൈൻമെന്റ് എന്നുള്ള ലിങ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ക്ലിക്ക് ചെയ്യുക. ഞാനൊന്ന് ഇതിനൊരു ഒന്ന് കോപ്പി ചെയ്ത് കേട്ടോ. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോ ഇവിടെ നമ്മള് എന്താണ് അതിന്റെ ഹെഡിങ് കൊടുക്കുന്ന ക്വിസ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി. ക്വിസ് അല്ല, അസൈൻമെന്റ് ആണ്. സോറി, അസൈൻമെന്റ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഒരു അസൈൻമെന്റ് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇപ്പൊ ഉദാഹരണത്തിന് അതിന്റെ ഡയറക്ഷൻ എങ്ങനെയാണ്, നിങ്ങൾ നമ്മൾ ക്ലാസ്സിലെടുത്ത കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റിസർച്ച് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു സോഷ്യൽ റിസർച്ച് ഫോക്കസ് ചെയ്തിട്ടാണ് ഈ അസൈൻമെന്റ് എഴുതേണ്ടത്, ഫോർമാറ്റ് എങ്ങനെയായിരിക്കണം, 3 പേജ് ഉണ്ട്, 2 പേജ് മതിയോ, 5 പേജ് വേണോ, അതിന്റെ ഫോണ്ടിന്റെ സൈസ് എന്തായിരിക്കണം, ഡബിൾ സ്പേസ്ഡ് ആയിരിക്കണോ, മാർജിൻ വേണോ, അതെല്ലാമാണ് നമ്മൾ ഈ ഫോർമാറ്റിൽ ഉദ്ദേശിക്കുന്നത്. ക്രൈറ്റീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ക്രൈറ്റീരിയ. സൈറ്റേഷൻസിനെ കുറിച്ച് നമുക്ക് പറയാം, എങ്ങനെയാണ് സൈറ്റേഷൻസ് കൊടുക്കേണ്ടത്, റെഫറൻസ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, മറ്റേ പുസ്തകങ്ങളിൽ നിന്നോ മറ്റേ നിന്നോ എടുക്കേണ്ടത് എങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇത് ചെയ്തതിന് ശേഷം അപ്പൊ ഇത് നമ്മള് ഈ പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഇൻസ്ട്രക്ഷൻസ് ആണ്, അസൈൻമെന്റ് ഇൻസ്ട്രക്ഷൻസ് ആണ്. എന്നിട്ട് നമുക്ക് പതുക്കെ താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോ ഈ ഡോക്യുമെന്റേഷനും ഇൻട്രൊഡക്ഷൻ എന്നുള്ളത് വിട്ടേക്കുക, ജനറൽ സെറ്റിംഗ്സിൽ മാത്രം വന്നാൽ മതി. ജനറൽ സെറ്റിംഗ്സിൽ ഇപ്പോൾ ഉദാഹരണത്തിന് പറയുക, നമ്മൾ 2 ആഴ്ചത്തെ സമയം കൊടുക്കണം. അപ്പോ ഇതിൽ 2 വീക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 2 ആഴ്ചക്കുള്ളിൽ അവർ സബ്മിറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നതിന്റെ അർത്ഥം. മാർക്ക് 10 ലാണ് വിട്ടിരിക്കുന്നത്, അങ്ങനെ കിടന്നോട്ടെ. പാസിംഗ് ഗ്രേഡ് ഇവിടെ 8 ആണ്, നമ്മൾ 6 ഇടുന്നു. റീടേക്ക് കഴിവതും 2 or 3 ഇട്ടിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരാൾ ഒരു അസൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് തെറ്റിപ്പോയി റീഡു ചെയ്യാനായിട്ട് അവരോട് പറയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തിരിക്കണം. അപ്പൊ റീടേക്ക് എന്നുള്ളത് നമ്മൾ 2-3 പ്രാവശ്യം പറ്റിയെങ്കിൽ മാത്രമേ അത് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അന്ന് ഓർത്തേക്കണം.
അതിനുശേഷമുള്ളത് അപ്ലോഡ് ഫയൽസ് എന്നുള്ളതാണ്. ഈ അപ്ലോഡ് ഫയൽസിൽ ഇപ്പൊ വൺ എന്നുള്ളതാണ് കിടക്കുന്നത്. ഒരു ഫയല് ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ വൺ ഇടുക, അല്ലെങ്കിൽ സീറോ ഇടാന്നാണ്. സീറോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അടിച്ചു കയറ്റണം എന്നുള്ളതാണ്, അപ്ലോഡ് ചെയ്യാനായിട്ട് വരില്ല. ഈ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒന്നില്ലെങ്കിൽ അടിച്ചു കയറ്റാം, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാം. ഇത് രണ്ട് ഫയലാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവാം, ഒരു പിക്ചർ ഫയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഫയൽസ് ഏതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കാണുന്ന സാധനങ്ങളാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ജെപെഗ്, ടെക്സ്റ്റ്, സിപ്, PDF, ഡോക്, PPT. അപ്പൊ ഇതെല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്യാം. സൈസ് കൊടുത്തിരിക്കുന്നത് 2 MB എന്നുള്ളതാണ് സൈസ് കൊടുത്തിരിക്കുന്നത്. കഴിയുന്ന രണ്ടിൽ തന്നെ നിർത്തിയേക്കുക. നമ്മൾക്ക് അത്യാവശ്യമാണെങ്കിൽ ഇത് കൂട്ടാവുന്നതാണ്, പക്ഷെ നോർമൽ കേസിൽ രണ്ടിൽ തന്നെ നിർത്തിയേക്കുക. ഓട്ടോമാറ്റിക്കലി നമുക്ക് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈസ് കൂടുന്നതോറും നമ്മളുടെ ഇതിന്റെ കപ്പാസിറ്റി കുറയും. അപ്പൊ സൈസ് കുറച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ നിന്ന് അസൈൻമെന്റ് മേടിക്കാവുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ പബ്ലിഷ് ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ അസൈൻമെന്റ് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞു. ഇത് ഇത്രയും കഴിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ച് നമ്മളുടെ ആദ്യത്തിലേക്ക് തന്നെ വരിക, മൈക്രോബയോളജി. ഇതാണ് നമ്മുടെ കോഴ്സ്. കോഴ്സിൽ നമുക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ ലെസൺ നമ്മൾ ഡിസൈൻ ചെയ്തു, ക്വിസ് നമ്മൾ ഡിസൈൻ ചെയ്തു, പക്ഷെ ഇവിടെ അസൈൻമെന്റ് വന്നിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യും, താഴ്ത്താണെങ്കിൽ സെലക്ട് ഐറ്റംസ് ഉള്ള ലിങ്ക് ഉണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതിന്മേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലെസൺസും ക്വിസും അതുപോലെ അസൈൻമെന്റ്സും വരും. അസൈൻമെന്റില് സേവ് ചെയ്ത IT0. മൈക്രോബയോളജിയുടെ അത് ഞാൻ സേവ് ചെയ്തില്ല, സേവ് ചെയ്യാണ്ട് എന്താണ് ക്ലോസ് ചെയ്ത് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, വേറൊരു അസൈൻമെന്റ് ഇതിനോട് അറ്റാച്ച് ചെയ്യാം. നോർമൽ കേസിൽ സേവ് ചെയ്യാൻ മറന്നോ, അല്ലെങ്കിൽ സേവ് ചെയ്യാൻ മറന്നുപോയി കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊന്നും കിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ സെലക്ട് ഐറ്റംസിനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അസൈൻമെന്റ് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളിപ്പോ അസൈൻമെന്റോട് ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി വന്നു കഴിഞ്ഞു, ആ സാധനം എന്താണ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ആഡ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നമുക്ക് ആ മൊഡ്യൂളിൽ കാണാം, ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി എന്ന് പറഞ്ഞ ക്ലാസ്, ക്വിസ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി, അസൈൻമെന്റ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി. അപ്പൊ ബേസിക്കലി നമ്മുടെ ക്ലാസ്സിൽ എടുക്കുന്ന മൂന്ന് വ്യത്യസ്തങ്ങളായ രീതികൾ നമ്മളിവിടെ പരിഗണിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാല് ക്ലാസ് വേണമെന്ന് വിചാരിക്കുക, ഒരു ക്ലാസ് കൊണ്ട് തീരുമല്ലോ. ഇപ്പൊ ഓട്ടോമാറ്റിക് നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് വൺ, ക്ലാസ് ടു, ഒരു പേര് പറയാമോ സാറേ? വൈറസ്. വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയൽ ക്ലാസിഫിക്കേഷൻ. ഇത് ഇതേപോലെ നമുക്ക് എന്താണ് എത്ര ക്ലാസ് വേണമെങ്കിലും പോകാം. നമ്മളുടെ ആ ഫസ്റ്റ് മൊഡ്യൂളിൽ എന്തോരം ക്ലാസ് വേണോ അതെല്ലാം നടത്താൻ ചെയ്യാം. എന്നിട്ട് ഇപ്പൊ ഇതിപ്പോ കിടക്കുന്ന ഒരു ഓർഡറിലല്ലാത്തതുകൊണ്ട് അസൈൻമെന്റ് ഏറ്റവും അവസാനത്തേക്ക് വരണമെന്ന് എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യും, ലെഫ്റ്റ് സൈഡിൽ പിടിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ ആ മൊഡ്യൂൾ മാറ്റാം. ബോർഡർ ഞാനാണ് നിശ്ചയിക്കുന്നത് ഇവിടെ എങ്ങനെ വന്നത്, ക്ലിയർ ആണോ? ഇപ്പൊ ഇതാണ് ബേസിക്കലി നമ്മള് നമ്മളുടെ ഒരു ക്ലാസ് ഡിസൈൻ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ഇ ലേണിംഗ് ഡിസൈൻ ചെയ്യുന്ന ഒരു രീതി ഇതാണ്. ഇപ്പൊ ഇത്രയായി കഴിയുമ്പോൾ മിക്കവാറും എല്ലാം ആയി കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ജനറൽ സെറ്റിംഗ്സ് ഒന്ന് പഠിക്കണം. നോർമൽ കേസിൽ ഇത്രയാകുമ്പോൾ ഒന്നും കൂടി സേവ് ചെയ്തിരിക്കണം. സബ്മിറ്റ് ഫോർ റിവ്യൂ എന്ന് പറയുന്നതാണ്, സേവ് എന്ന് പറയുന്നത് ഇക്വലന്റ് ആണ്. എന്നിട്ട് അത് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കോഴ്സ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഹെഡിങ് ഉണ്ട്. ഈ കോഴ്സ് സെറ്റിംഗ്സിൽ 6 or 7 ടാബ്സ് ഉണ്ട്. ഫസ്റ്റ് ടാബ് എന്ന് വെച്ചുകഴിഞ്ഞാൽ ജനറൽ ടാബാണ്. ഇപ്പൊ എത്ര ആഴ്ചകൊണ്ടാണ് ഈ കോഴ്സ് കഴിയേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ നമ്മളൊരു സെമസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ 14 ആഴ്ച അല്ലെങ്കിൽ 10 ആഴ്ച 12 ആഴ്ച. നമ്മളിവിടെ ഒരു 12 വീക്ക് എന്ന് പറഞ്ഞ് നമ്മളിവിടെ ഡിസൈൻ ചെയ്യുന്നു. മാക്സിമം നമ്പർ ഓഫ് സ്റ്റുഡൻസ് 1000, അത് തുടരണ്ട് അങ്ങനെ കിടന്നോട്ടെ.
സ്റ്റുഡൻസ് എൻറോൾ സീറോ, അതും തുടരണ്ട. റീറ്റെയിൽ കോഴ്സ് അതും അങ്ങനെ കിടന്നോട്ടെ. ഇപ്പൊ ആദ്യത്തെ ഇതിൽ നാള് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തു, ഒരു ഒന്നും കുഴപ്പമില്ല. പക്ഷെ അസസ്മെന്റിന്റെ കാര്യത്തിൽ വരാൻ നേരത്ത് നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഉണ്ടാവണം. എല്ലാ ക്ലാസ്സുകളും കഴിഞ്ഞാലാണോ ഇവാലുവേഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ക്വിസ്റ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞാലാണോ ഇവാലുവേഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ഫൈനൽ അസൈൻമെന്റ് കഴിഞ്ഞാലാണോ ഇത് കിട്ടുന്നത്. അതനുസരിച്ച് ഓരോന്നും ഓരോന്നിലും മാറും. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി നിങ്ങൾക്കത് കൃത്യമായിട്ട് കിട്ടി എങ്ങനെയാണ് ഇത് ഇവാലുവേറ്റ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പൊ ഞാൻ എടുത്തത് ഇവാലുവേറ്റ് ബൈ ലെസൺസ് എന്നാണ് എടുത്തത്. ഇതില് രണ്ടാമത് പ്രൈസിംഗ് ആണ്. പ്രൈസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കാണുന്ന രീതിയിലാണെങ്കിൽ ഏറ്റവും മുകളിൽ ഇപ്പൊ ഞാൻ നന്നായിട്ടൊരു കോഴ്സ് ഡിസൈൻ ചെയ്തു എന്ന് വിചാരിച്ചു, അയാൾക്കിത് സർട്ടിഫിക്കറ്റ് കോഴ്സ് ആക്കാം. അപ്പൊ ഉള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ സ്റ്റുഡൻസിന്, ഇപ്പൊ ഞാൻ പഠിപ്പിക്കുന്നത് എം ബി എയിലെ ഫസ്റ്റ് സെമസ്റ്ററിലെ കുട്ടികളാണെങ്കിൽ ആ ഫസ്റ്റ് സെമസ്റ്റർ കുട്ടികളിൽ ഞാൻ ഡിസൈൻ ചെയ്ത കോഴ്സ് ഫ്രീ ആയിരിക്കും, കാരണം അവരുടെ കോഴ്സ് ആയതുകൊണ്ട്. പക്ഷേ ആ സെയിം കോഴ്സ് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് ബി ബി എയിലെ കുട്ടികൾ ചെയ്യണമെങ്കിൽ അത് പ്രൈസ്ഡ് ആയിരിക്കും. അതേസമയം ഇത് തന്നെ പുറത്തുള്ളവർ ചെയ്യണമെങ്കിൽ അത് എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ രീതിയിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്കൊരു വരുമാന മാർഗമാകാം. പ്രൊവൈഡഡ് കോഴ്സ് നന്നായിരിക്കണം, കാരണം അങ്ങനെയുള്ള കോഴ്സുകളെ ആളെടുക്കുള്ളൂ. ഈ 1000 രൂപ മുകളിൽ എഴുതിയിരിക്കുന്ന വെച്ചാൽ അത് ആ എമൗണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ അവർക്ക് ആ കോഴ്സിൽ എൻട്രി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ താഴെ വേണമെങ്കിൽ 500 ആക്കാം. 500 താഴെ എഴുതി കഴിഞ്ഞാൽ ഇത് റിബേറ്റ് എന്നൊക്കെ പറയുന്നത് ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. അതായത് ആക്ച്വൽ പ്രൈസ് ആയിരുന്നെങ്കിൽ 500 കൊടുക്കുന്നതെന്ന് പറയും. ഇത് ബ്ലാങ്ക് ആണെങ്കിൽ മുകളിലത്തെ എമൗണ്ട് ആയിരിക്കും കൊടുക്കുന്നത്. ഇനി ഈ മുകളിലത്തെയും ബ്ലാങ്ക് ആണെങ്കിൽ ഇത് ഫ്രീ കോഴ്സ് ആകും, പക്ഷെ എൻറോൾ ചെയ്യണം. എൻറോൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ യൂസർ നെയിമും പാസ്വേഡും ഉള്ളവർക്ക് മാത്രമേ ഇത് കാണാനായിട്ട് പറ്റുള്ളൂ. യൂസർ നെയിമും പാസ്വേഡ് ഇല്ലാത്തവർക്ക് ഈ കോഴ്സിൽ എൻട്രി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മളെപ്പോഴും കോഴ്സ് ഡിസൈൻ ചെയ്യുമ്പോൾ കഴിവതും ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ ഇട്ടേക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റുഡൻസിനെ റെസ്ട്രിക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ആർക്കൊക്കെ യൂസർ നെയിം പാസ്വേഡ് ഉണ്ടോ അവർക്ക് എല്ലാവർക്കും കയറി നോക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിയുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളിത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതേസമയം ഏറ്റവും അടിയിൽ ഒരു നോ റിക്വയർമെന്റ് എൻറോൾ എന്നുള്ളത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഈ കോഴ്സ് കാണാനായിട്ട് പറ്റും. അതാണ് ഈ 4 ഓപ്ഷൻസ് ഇതിലുള്ളത്. റിവ്യൂ ലോഗ്സ് എന്നുള്ളത് നിങ്ങൾ അതിനെ കുറിച്ച് ബോധേഡ് ആവേണ്ട. കണ്ടന്റ് ട്രിപ്പ് ഒരു നല്ലൊരു ടൂളാണ്. കണ്ടന്റ് ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവര് ഈ കോഴ്സ് എന്താണ് ഇതിലൂടെ പാസ്സാവേണ്ടത് എന്നുള്ളത് നമ്മൾക്ക് ഡിസൈഡ് ചെയ്യാം. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ 3 ട്രിപ്പ് ടൈപ്പ് വരും. സ്പെസിഫിക് ടൈം ആഫ്റ്റർ എൻറോൾഡ് കോഴ്സ് ഈ താഴെ കാണുന്ന സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി എന്നുള്ള ലെസൺ നമ്മൾ പറയുകയാണ് June 1st 9 മണിയാകുമ്പോൾ 8 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത് ക്വിസ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി, ആ ക്വിസ് എടുക്കണമെങ്കിൽ ആഫ്റ്റർ മൂന്ന് ദിവസം അല്ലെങ്കിൽ ആഫ്റ്റർ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് അത് പറ്റുള്ളൂ. അപ്പൊ ഇതെനിക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. കുട്ടികളെ എപ്പോ എടുക്കണമെന്ന് എനിക്ക് ഇവിടെ വെച്ച് തീരുമാനിക്കാനായിട്ട് പറ്റും. ഞാൻ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിത് കാണാനായിട്ട് അല്ലെങ്കിൽ പ്രശ്നമാകും. അപ്പൊ ഞാൻ തിരിച്ചുപോയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ചെയ്യാതെ വെറുതെ ഓപ്പൺ ദ കോഴ്സ് ഐറ്റം സീക്വൻഷ്യൽ എന്ന് വെച്ചാല് ഒരെണ്ണം കഴിഞ്ഞ് മറ്റൊന്നുള്ള രീതിയിൽ എനിക്ക് പറ്റുള്ളൂ. അതായത് ഈ ഒരു ക്ലാസ് കഴിഞ്ഞ അടുത്ത് പോകണം, അങ്ങനെ അങ്ങനെ പോകുള്ളൂ സീക്വൻഷ്യൽ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് അതിൽ കിടക്കുന്നത് എന്നുള്ളത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ 3 ഓപ്ഷൻസ് പ്ലസ് സെറ്റിംഗ്സ് എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതെല്ലാം വരുള്ളൂ, അല്ലെങ്കിൽ ഒന്നും വരില്ല. ഞാനിപ്പോ അത് എനേബിൾ ചെയ്യുന്നില്ല. ടാക്സിനെ കുറിച്ച് നിങ്ങൾ നോക്കേണ്ട. ഈ സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പൊ ഒരെണ്ണം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് ആൽബർട്ട്സിന്റെ ഒരു കമ്പ്യൂട്ടർ സയൻസിന്റെ പ്രോഗ്രാം വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരുന്നത്. മുഴുവനായിട്ടുള്ളൊരു എന്താണ് എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് അസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക് കിട്ടും. ഇത്രയുമാണ് നോർമൽ കേസിൽ നമ്മളുടെ
sequentially ഞാൻ വെച്ചിട്ടുണ്ട് ഇത്രയും ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ എന്റെ കോഴ്സ് ആസ്വദിച്ച് കഴിയും ഇതിലെ കണ്ടന്റ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യം കാര്യം കൂടി ഇരിക്കുള്ളൂ ഞാൻ എന്നിട്ട് സബ്മിറ്റ് ഫോർ റിവ്യൂ കൊടുക്കണേ ഇപ്പോ ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചോദിക്കാവുന്നതാണ് കാരണം എല്ലാ കാര്യങ്ങളും കിട്ടിയേ കിട്ടിയില്ലെന്നുള്ള പ്രശ്നമല്ല നിങ്ങൾ ചെയ്തു നോക്കുക കാരണം മെയ് അവസാനം വരെ എന്ത് തെറ്റ് ചെയ്താലും എന്ത് എന്താണ് തെറ്റിപ്പോയാലും എന്ത് ശരിയായില്ലെങ്കിലും നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക ഇതിൽ നമ്മളെ ഓരോ ഓരോ മോഡ്യൂളുകൾ ആയിട്ട് ഇത് ചെയ്തല്ലോ പേര് കൊടുത്തിട്ട് അതെങ്ങനെയാ ചെയ്ത ഞാൻ ആ നെയിം നോക്കാൻ പോയതായിരുന്നു ആ സമയത്ത് ഈ കരിക്കുലം എന്നുള്ള ഹെഡിങ് ഉണ്ടോ കരിക്കുലം ഓക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട് അതായത് ആദ്യത്തെ പേജിന്റെ ഈ ഡിസൈൻ ചെയ്ത പേജിന് തൊട്ട് താഴെ കരിക്കുലം എന്ന് പറഞ്ഞിരിക്കുന്ന ഹെഡിങ് ആണ് അത് ഡിഫോൾട്ട് ആയിട്ട് കിടപ്പുണ്ടാവോ ആ കിടപ്പുണ്ടാവോ കണ്ടോ ഈ കരിക്കുലം എന്നുള്ളത് കണ്ടു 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 അതിന് തൊട്ട് താഴെ ഈ പ്ലസ് സൈൻ ഉണ്ടാവും ഈ കാണുന്ന ഈ കാണുന്ന സാധനം പ്ലസ് റൈറ്റ് സെക്ഷൻ നെയിം ആൻഡ് പ്ലസ് സെന്റർ എന്നുണ്ടോ ഇത് അവിടെ കിടപ്പുണ്ടാവും അപ്പൊ നമ്മളിവിടെ വെറുതെ കൊണ്ടേ വെച്ചിട്ട് ഞാൻ ആ അടുത്ത മോഡ്യൂൾ എൻ്റർ ചെയ്യണേ മോഡ്യൂൾ 6 എന്ന് എൻ്റർ ചെയ്തിട്ട് അതിന് ഡിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ അവിടെ ചേർത്തിട്ട് വെറുതെ എൻ്റർ ചെയ്യാം അപ്പൊ മോഡ്യൂൾ ക്രിയേറ്റഡ് ആയി കണ്ടോ ഓക്കെ വേറെ എന്തെങ്കിലും ചോദ്യം വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടോ അങ്ങനെയാണെങ്കിൽ ഞാനിത് എന്താണ് ഒന്ന് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി കാരണം പബ്ലിഷ് ചെയ്യാനായിട്ട് ഇവിടെ നിന്ന് പറ്റില്ല അതെനിക്ക് എന്താണ് അഡ്മിനിസ്ട്രേറ്റർ പ്രിവിലേജ് ഉള്ള ഒരു ലിങ്കിൽ നിന്ന് കയറിയെങ്കിൽ മാത്രമേ എനിക്കത് പബ്ലിഷ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഞാനപ്പോ ഇത് എന്താണ് പബ്ലിഷ് ചെയ്യുന്നതാണ് കാരണം നിങ്ങൾ കാണാൻ പറ്റില്ല പക്ഷെ ഞാൻ പബ്ലിഷ് ചെയ്തു ഇനി നമുക്കിത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുക എന്നുള്ളതാണ് ഇവിടെ ഇതാണ് ഇപ്പൊ നമ്മള് എഡിറ്റ് ചെയ്തത് ഇതിൽ വ്യൂ എന്നും പറഞ്ഞ ഒരു ലിങ്ക് ഉള്ളത് എനിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് കാണാനായിട്ട് പറ്റും ഇതാണ് ഇപ്പൊ ഞാൻ ഡിസൈൻ ചെയ്ത കോഴ്സ് ഓക്കെ ടീച്ചർ ആരാണെന്നുള്ള പേര് എഴുതിയിട്ടുണ്ട് കാറ്റഗറി ബോട്ടണിയാണ് റിവ്യൂ ഒന്നും വന്നിട്ടില്ല ഫ്രീ ആണ് കോഴ്സ് സ്റ്റുഡൻസ് ആർ എൻറോൾ ചെയ്തിട്ടില്ല ഒരു ലെസണാണ് ഞാൻ ഡിസൈൻ ചെയ്തേക്കുന്നത് 3 ക്വിസ്റ്റ് ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട് 10 ആഴ്ചയാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ ഞാൻ ആദ്യം കൊടുത്ത മൈക്രോബയോളജിയുടെ ഇൻട്രൊഡക്ഷൻ ഇവിടെ ഉണ്ട് കോഴ്സ് ഒബ്ജക്റ്റീവ്സ് ഉണ്ട് ഇവിടെ എനിക്ക് എന്താണ് ഇത് വ്യൂ ചെയ്യാം കാരണം വെച്ചാൽ ഇത് പബ്ലിക് ആണ് ആർക്ക് വേണമെങ്കിൽ ആദ്യത്തെ പേജ് ആർക്ക് വേണമെങ്കിൽ കാണാം ഓക്കെ ഇതിന്റെ റെഫറൻസ് നമ്മൾ കൊടുക്കണം ലൈബ്രറി ബുക്സ് കൊടുക്കണം ഓൺലൈൻ ലിങ്ക്സ് കൊടുക്കണം ഇത് ഫ്രീ ആണെങ്കിൽ താഴെ എൻറോൾ എന്നുള്ള ഒരു ബട്ടൺ കണ്ടോ അതില്ലാതെ എനിക്കിത് കാണാനായിട്ട് പറ്റില്ല ഞാനപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഇതിന് ലോഗൌട്ട് ചെയ്യണേ കാരണം ലോഗൌട്ട് ചെയ്തിട്ട് സാധാരണ ആരെങ്കിലും കയറുന്ന പോലെ ഞാൻ ഇത് കയറാൻ പോണേ ഞാനിത് നോർമൽ പേജിൽ നമ്മളുടെ വെബ്സൈറ്റിൽ വരുന്നു ശരിക്കും ഇവിടെയാണ് അത് വരേണ്ടത് ഇപ്പോ അത് എന്താണ് പബ്ലിഷ് ചെയ്തോണ്ട് ഇതാണ് ഞാൻ ഇപ്പോ ഡിസൈൻ ചെയ്ത കോഴ്സ് ഇത് അജയ് ഡിസൈൻ ചെയ്ത ഹിന്ദി കോഴ്സാണ് ഈ റൈറ്റ് സൈഡിൽ കിടക്കുന്നത് പിപ്പി കോഴ്സ് ഓർക്കേണ്ടത് ഈ പിക്ചർ എപ്പോഴും ഇത്രയും വലിപ്പമുള്ളതായിരിക്കണം ഇതുകൊണ്ട് ഇത്രയും വലിപ്പമുള്ള ഈ വലിപ്പത്തിലാണ് ഇങ്ങനെ ഏറ്റവും നന്നായിട്ട് വരുന്നത് അപ്പൊ പിക്ചറിന്റെ നമ്മുടെ പിക്ചറിന്റെ പകുതിയായിട്ട് വരാനുള്ള രീതിയിൽ
നീട്ടത്തിലുള്ള പിക്ചറാണ് എപ്പോഴും നോക്കുന്നത്. ഈ കോഴ്സിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോഴ്സിലേക്ക് വരും. ഓവർവ്യൂ ആയിരിക്കും കാണാം. കരിക്കുലം കരിക്കുലം വരാൻ നേരത്ത് റൈറ്റ് സൈഡ് നോക്കി ഇതെല്ലാം ലോക്ക് ചെയ്തിട്ട് തന്നെയാണ്. ഒന്നും എനിക്ക് കാണാനായിട്ട് പറ്റില്ല. ഞാൻ ഈ ലെസണിലോട്ട് കയറാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതി വരും, ദ കണ്ടന്റ് ഈസ് പ്രൊട്ടക്റ്റഡ്, പ്ലീസ് ലോഗിൻ ആൻഡ് എൻറോൾ കോഴ്സ് ടു വ്യൂ ദിസ് കണ്ടന്റ്. സോ എനിക്ക് എൻറോൾ ചെയ്യാണ്ട് എനിക്ക് ഇതിലോട്ട് വരാനായിട്ട് പറ്റില്ല. അപ്പോൾ കരിക്കുലം എനിക്ക് കാണാനായിട്ട് പറ്റും, പക്ഷേ ക്ലാസ്സുകളൊന്നും എനിക്ക് കാണാനായിട്ട് പറ്റില്ല. ഇൻസ്ട്രക്ടർ ആരാണെന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. റിവ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിവ്യൂവും വരാം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ ഇതിൽ എൻറോൾ ചെയ്യാൻ പോകണം ഒരു സ്റ്റുഡൻ്റ് ആയിട്ട്. ഇത്രയും നേരം നമ്മൾ ടീച്ചറിന്റെ ഭാഗമായിരുന്നു, ഇപ്പോൾ ഞാൻ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് എൻറോൾ ചെയ്യാൻ പോകും. ഓട്ടോമാറ്റിക്കലി യൂസർ നെയിം പാസ്വേഡും ചോദിക്കും, കാരണം നമ്മൾ എൻറോൾ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. ഞാൻ അത് വെച്ചിട്ട് എൻറോൾ ചെയ്യുന്നു. എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഐറ്റംസ് കംപ്ലീറ്റഡ്, കോഴ്സ് റിസൾട്ട് ഇതെല്ലാം വന്നു. ഈ കരിക്കുലത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ റെസ്ട്രിക്ഷൻസും പോയി. ഞാനിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോഴ്സിന് വരും. ഇതാണ് ആ കോഴ്സ് വന്നിരിക്കുന്നത്. ഇവിടെ ബിസിനസ് ലോന്റെ ഒരു ഇത് അപ്ലോഡ് ചെയ്തിരുന്നു, അതെനിക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. നേരത്തെ എനിക്കത് പറ്റില്ലായിരുന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ എന്താണ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫയൽ കുട്ടികൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ ഫയലാണെങ്കിൽ അവർക്ക് ആക്സസിബിൾ ആണ്. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ലെസൺ കംപ്ലീറ്റഡ് ആവും. പിന്നെ ഓട്ടോമാറ്റിക്കലി ഞാൻ ക്വിസിലേക്ക് വന്നു. ക്വിസ് എന്തിനെ കുറിച്ചാണെന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കിടപ്പുണ്ട്. രണ്ട് അറ്റംപ്റ്റ്സ് ആണ് അലവ് ചെയ്തിരിക്കുന്നത്. ഒരു മിനിറ്റേ ഉള്ളൂ. പാസിംഗ് റേറ്റ് വെച്ച് 100% മാർക്ക് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. രണ്ട് ക്വസ്റ്റ്യനാണ് ഉള്ളത്. ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. മൈക്രോബയോളജി പാർട്ട് ഓഫ് സുവോളജി ആൻഡ് നോട്ട് ഓഫ് ബോട്ടണി. ഇത് പോസ്റ്റ് ആണെന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ അതിനെ ടിക്ക് ചെയ്യുന്നു. റൈറ്റ് സൈഡിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ടൈം റിമൈനിങ് പറഞ്ഞിട്ട് കിടപ്പുന്നുണ്ടാവും. താഴേക്ക് താഴേക്ക് പോകുന്നു. 40 സെക്കൻഡ് എനിക്കുള്ളൂ. അതിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ഇത് പോകും. നമ്മൾ ഇത് ഇത്രയോട്ട് പഠിക്കുന്ന സ്റ്റഡി ഓഫ് മൈക്രോബ്സ് ആണെന്ന് തോന്നുന്നു. ഞാൻ കംപ്ലീറ്റ് ചെയ്യാം. റിസൾട്ട് വന്നു. 100% യുവർ ഗ്രേഡ് ഈസ് പാസ്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തത് എങ്ങനെയാണ് കറക്റ്റ് അതെല്ലാം കൂടെ ഉണ്ട്. എനിക്ക് തെറ്റിപ്പോയെങ്കിൽ ഇത് റീഡു ചെയ്യാനുള്ള ബട്ടനാണ് ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത്. അടുത്ത നെക്സ്റ്റ് അസൈൻമെന്റ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി ആണ്. ഞാൻ അതിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 14 ദിവസത്തിനുള്ളിലാണ് എനിക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഞാൻ കൊടുത്ത ഇൻസ്ട്രക്ഷൻസ് എല്ലാം എനിക്ക് കാണാം. ഇവിടെയാണ് എനിക്ക് ടൈപ്പ് ചെയ്ത് അസൈൻമെന്റ് എൻ്റർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ കുട്ടികൾക്ക് നേരെ ടൈപ്പ് ചെയ്ത് ഇവിടെ അസൈൻമെന്റ് എൻ്റർ ചെയ്യാം. ഇതിന്റെ ഒരു ബെനിഫിറ്റ് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ മുകളിലുള്ളത് കോപ്പി ചെയ്തിട്ട് ഞാൻ ഇവിടെ ചെയ്ത് ഇതാണ് എന്റെ അസൈൻമെന്റ്. അസൈൻമെന്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സേവ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാല് എത്ര പ്രാവശ്യം വേണമെങ്കിൽ എനിക്ക് സേവ് എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞാലും എനിക്കിത് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. വീണ്ടും സേവ് ചെയ്തിട്ട് വീണ്ടും എനിക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷേ സെൻഡ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോ സെൻഡ് ചെയ്യുന്ന പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു ചൂസ് ഫയൽ ഉണ്ട്. നമ്മളൊരു ഫയല് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരെണ്ണം അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ സെൻഡ് എന്നുള്ളത് ഞാൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എഡിറ്റിംഗ് ഓപ്ഷൻ അവിടെ എത്തി തരും. കണ്ടോ എന്റെ ആൻസർ ആണ് ഈ കിടക്കുന്നത്. അപ്പോ എനിക്ക് പിന്നീട് അതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനപ്പോ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോ ഓട്ടോമാറ്റിക്കലി ഇത് ടീച്ചറിലേക്കൊന്ന് പോയി. ടീച്ചറിന്റെ ഭാഗം എന്ത് ചെയ്തു എന്നുള്ളത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമുക്ക് ഈ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് എന്താവും എന്നുള്ളത് നോക്കാം. നമ്മൾ ഇത്രയും ചെയ്തപ്പോൾ തന്നെ മുകളിൽ 2 of 5 items നമ്മൾ എവിടം വരെ ആയി എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. കോഴ്സ് റിസൾട്ട് 33% ഞാൻ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് ഇൻ പ്രോഗ്രസ് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ 3 കംപ്ലീറ്റ് ചെയ്തതിന്റെ ടിക്ക് വന്നിട്ടുണ്ട്. അടുത്ത 2 ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവർക്ക് കംപ്ലീറ്റ് അടിച്ചു പോകണേ.
അത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഫിനിഷ് കോഴ്സ് എന്ന് പറഞ്ഞ് വന്നു കേട്ടോ. കാരണം അഞ്ചെണ്ണം ഡിസൈൻ ചെയ്തു, അഞ്ചും കഴിഞ്ഞപ്പോൾ ഫിനിഷ് കോഴ്സ് എന്ന് പറഞ്ഞ് വന്നു. ഞാനപ്പോൾ ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ സർട്ടിഫിക്കറ്റ് എന്നുള്ള ലിങ്ക് വന്നു. ഈ സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തേടിക്കരുത് സർട്ടിഫിക്കറ്റ്. അപ്പൊ നമ്മൾ ഇതൊന്നും കൂടി നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ട് എന്താണ് നമ്മളുടെ ബാർകോഡോ അല്ലെങ്കിൽ ക്യു ആർ കോഡോ വെച്ചിട്ട് നമ്പർ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതൊരു വാലിഡ് ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇതാണ് നോർമൽ കേസ് നമ്മുടെ കോഴ്സ്. ഇതിൽ നമുക്ക് അറിയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് അസൈൻമെന്റ് ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ആസ് എ ടീച്ചർ. നമ്മൾ പോകേണ്ടത് വീണ്ടും ഞാൻ കാണിച്ചു തരാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചറിൻ്റെ ഇതിലോട്ട് പോകണമെങ്കിൽ മുകളിൽ പ്രൊഫൈൽ എന്നുള്ളത് എടുത്തതിന് ശേഷം ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എഡിറ്റിംഗ് പേജിലോട്ട് പോകും. അവിടെ കോഴ്സസ് താഴെയായിട്ട് അസൈൻമെന്റ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ അസൈൻമെന്റ്സ് എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഈ അസൈൻമെന്റ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി ആണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ ഇത്? അസൈൻമെന്റ് ഓൺ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോബയോളജി ആണ് ഞാനിപ്പോ ഡിസൈൻ ചെയ്തത്. അതിന്റെ ഒരാൾ സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ ഒന്നും കിടക്കുന്നത്. രണ്ടാഴ്ച സമയം കൊടുത്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ വ്യൂ എന്ന് പറഞ്ഞ ലിങ്ക് ഉണ്ട് ഇവിടെ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അടുത്ത പേജ് വാലുവേഷൻ പേജ് വരും. ഈ വാലുവേഷൻ പേജിൽ ഇവിടെ ഒരു പേനും പുസ്തകം പോലെ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കൺ ഇവാലുവേറ്റ് എന്നുള്ള ഐക്കണാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അസൈൻമെന്റ് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് അവരയച്ച അസൈൻമെന്റ്. ഇതാണ് ഈ കാര്യം കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് അയച്ച അസൈൻമെന്റ് നമ്മൾ ഇപ്പൊ ടീച്ചർ വായിക്കുന്ന ഭാഗമായി കാണും. അവിടെ അറ്റാച്ച്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല. അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫയലുകൾ ഉണ്ടാവും, അതെനിക്ക് കാണാം. മാർക്ക് ഞാൻ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാല് 3 മാർക്ക് ഞാൻ ഇവിടെ ആണ്. എന്നിട്ട് ഞാൻ ഇവിടെ എഴുതി വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് കോപ്പിഡ് ഫ്രം വെബ്സൈറ്റ് പ്ലീസ് റീഡ് ഓഫ് ദി അസൈൻമെന്റ്. ശരിയായില്ല എന്ന് പറഞ്ഞു ഓട്ടോമാറ്റിക്കലി എനിക്ക് ഇവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാല് ആ ഇവാലുവേഷൻ പോയി. നമുക്കിപ്പോ നേരെ തിരിച്ച് നമ്മളുടെ മെയിൻ പേജിലോട്ട് പോവാം. ഇവിടെ ചെന്ന് കഴിഞ്ഞാല് എന്റെ അസൈൻമെന്റ് ക്ലിക്ക് ചെയ്ത് ഞാനൊരു സ്റ്റുഡന്റ് എന്നുള്ള രീതിയിലാണ് എനിക്ക് കയറുന്നത്. അത് ഇവാലുവേറ്റഡ് എന്നുള്ള ഇത് നോക്കി കഴിഞ്ഞാല് മൈക്രോബയോളജി ഇവാലുവേറ്റ് ചെയ്ത് 3 മാർക്ക് എനിക്ക് കിട്ടി. ഫെയിൽഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് എന്റെ റിസൾട്ട് ഇവിടെ വരും 3 മാർക്ക്, യുവർ ഗ്രേഡ് ഈസ് ഫെയിൽഡ്. ഇതിമ്മ നോർമൽ കേസില് കോഴ്സ് തീരുന്നതിന് മുമ്പാണ് ഞാൻ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും എഡിറ്റിംഗ് ഓപ്ഷനിലോട്ട് പോകാം. രണ്ടാമത് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഇപ്പൊ ചിലപ്പോ പോകില്ല, കാരണം ഞാൻ ഫിനിഷ് കോഴ്സ് മുന്നേ അടിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് പോകില്ല. അപ്പൊ അതാണ് ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം. ഇത്രയാണ് നമ്മളുടെ ബേസിക് ലേണിംഗ് പ്രോസസ്സ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ബേസിക്കലി നമ്മളുടെ ഡിസ്കഷൻ കഴിയും. 12 മണിയായി. ഫാദർ, ഈ അസൈൻമെന്റ് ഇപ്പൊ ചെയ്യുന്നതിന് മുമ്പ് സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്തിരുന്നല്ലോ. അത് ഞാൻ ചെയ്തതാണ്. ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ നമ്മള് എങ്ങനെയാണ് ഈ കോഴ്സ് ചെയ്യേണ്ടതെന്നുള്ളത് അവിടെ അതിനു മുൻപ് നമ്മളവിടെ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യണം. ഒരു എന്താണ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് അങ്ങനെ അങ്ങനെ ഇട്ടത് കൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ വരില്ല. ഈ കോഴ്സ് ഞാൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത്
ഏറ്റവും താഴെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ കണ്ടന്റ് ട്രിപ്പ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഓർക്കുന്നുണ്ടോ? ഇതിലാണ് നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടത്. അതില് എന്താണ് ഓപ്പൺ ദ കോഴ്സ് സീക്വൻഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസൈൻമെന്റ് ഇന്ന ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതും വരില്ല. ക്ലിയർ ആണോ? ഇത് ചെയ്ത് കഴിഞ്ഞാല് മറ്റു വരും. ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ഈ കണ്ടന്റ് ട്രിപ്പ് എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ട് കേട്ടോ. വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടോ? ഫാദർ, ആ ഗ്രേഡില് ഒരു മൈനസ് ഗ്രേഡും പറഞ്ഞായിരുന്നു, ഒരു മൈനസ് സ്കിപ്പ്, അങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ആ അത് ഞാനിപ്പോ കാണിച്ചു തരാം. നമ്മള് കോഴ്സസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ക്വിസ് വരാൻ നേരത്താണ് ഈ മൈനസ് വരുന്നത് അല്ലേ? അതല്ലേ? അതെ അതെ അതെ. ആ നാളെ ഇത് ആ സെയിം സാധനം തന്നെ എഡിറ്റ് ചെയ്യാം. അതില് ഇത് എന്താണ്, ആ ഈ ഇതാണ് ആ കാര്യങ്ങൾ. ഉദാഹരണത്തിന് റാൻഡം പേജ് നമ്മൾ പറഞ്ഞു, ഇതാണ് മൈനസ് പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ചോദ്യം തെറ്റിപ്പോയി കഴിഞ്ഞാല് രണ്ട് മാർക്ക് മൈനസ് വരും. അതേപോലെ തന്നെ ഒരു ചോദ്യം ആൻസർ ചെയ്യാൻ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാലും മൈനസ് വരും. അതാണ് ആ മൈനസ് ഫോർ സ്കിപ്പ്. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് ഇത് രണ്ടിനും നമ്മൾ സ്കോർസ് വെക്കണം, മൈനസ് ഫോർ റോങ് ആൻസേഴ്സ് ആൻഡ് മൈനസ് ഫോർ നോട്ട് അറ്റൻഡിങ് ക്വസ്റ്റ്യൻസ്. അത് രണ്ടും വേണം, നിർബന്ധമില്ല. ഓക്കെ ഓക്കെ, താങ്ക് യു ഫാദർ. ഇപ്പൊ ഇതിൽ ഞാൻ സീറോ ഇടുകയാണെങ്കിൽ മൈനസ് ഏ ഇല്ല. ഓക്കെ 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 ഫാദർ. ഈ മൈനസ് പോയിന്റ് രണ്ടിനും കൂടെ കോമൺ ആണോ? സ്കിപ്പിങ്ങിനും റോങ് ആൻസറിനും ഒരു സ്ഥലത്തല്ലേ ഓപ്ഷൻ ഉള്ളൂ? അതല്ല, ഇതിപ്പോ ഞാനിപ്പോ രണ്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇത് മൈനസിന് മാത്രമേ ഉള്ളൂ, സ്കിപ്പ് ചെയ്താൽ സീറോ ആണ്. ഇത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാല് രണ്ടിനും കൂടി ഇത് വരും. അപ്പൊ ഒന്നിന് വേറെ മാർക്കും ഒന്നിന് വേറെ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല ഒരിക്കലും. അത് പറ്റില്ല, അത് പറ്റില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഫാദർ, ഇൻട്രൊഡക്ടറി പേജ്, ഫസ്റ്റ് പേജ്, കോഴ്സ് എടുക്കുമ്പോഴത്തേക്ക് വരുന്ന പേജില് നമുക്ക് മോഡ്യൂൾസ് ലിസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും, കൊടുക്കാം. കാരണം അതിലാണ് നമ്മൾ മോഡ്യൂൾസ് എല്ലാം ഡിഫൈൻ ചെയ്യുന്നത്. ഈ പേജല്ലേ ഉദ്ദേശിച്ചത്? അതെ അതെ ഫാദർ. ഈ പേജ് എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണുന്ന പേജാണ്. നമുക്കിത് ഹൈഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും ഇതെല്ലാവരും കാണും. ഇതില് നമ്മൾ ചെയ്യുന്നത് ബേസിക്കലി ഇതിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. എന്തുകൊണ്ട് എന്താണ് ഈ കോഴ്സ് എടുത്തുകൊണ്ട് ഗുണം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറയും, റെഫറൻസ് പറയും, ലൈബ്രറി ബുക്സിനെ കുറിച്ച് പറയും, ഓൺലൈൻ ലിങ്ക്സിനെ കുറിച്ച് പറയും, അതിന്റെ മൊഡ്യൂളുകളെ കുറിച്ച് പറയും. ഇതെല്ലാം അവർക്ക് കാണും. അപ്പൊ ഈ നമ്മൾ ഓരോ മൊഡ്യൂൾ ആഡ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് കരിക്കുലം കഴിഞ്ഞിട്ട് ഒരു പ്ലസ് ഉണ്ടാവും. ഈ കരിക്കുലം എന്നുള്ളത് കാണുന്നതിന് ഇത് അതിന് തൊട്ട് താഴെ ഉണ്ടാവുന്ന സാധനമാണ് ഈ പറയുന്ന സാധനം. റൈറ്റ് സെക്ഷൻ നെയിം ആൻഡ് പ്ലസ് എൻ്റർ എന്നുള്ളത് ആ കരിക്കുലം തൊട്ട് താഴെയുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ മൊഡ്യൂൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു മൊഡ്യൂൾ ഇപ്പോഴേക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഈ റൈറ്റ് സർട്ടിഫിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിക്കാ ഡിലീറ്റ് ചെയ്യാം. ഇപ്പൊ ഞാനിതിപ്പോ മൈക്രോ എന്നുള്ളത് കളഞ്ഞിട്ട് രണ്ടാമത് പിന്നെ മൊഡ്യൂൾ 05 മൈക്രോ പേരാണോ? ഫാദർ, എനിക്ക് ആ ഫസ്റ്റിലെ ലോഗിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംശയമാണ് ഉള്ളത്. പാസ്വേഡിന്റെ ഇതും അതൊന്ന് ക്ലിയർ അല്ല, ബാക്കിയുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പറഞ്ഞാ മതി അച്ഛൻ. അത് നമ്മളെ പെട്ടെന്ന് പറയാനായിട്ട്, അതായത് ലോഗിൻ ഇതാണ് നമ്മുടെ അതിലോട്ട് കയറുമ്പോ നമ്മള് റൈറ്റ് സൈഡിലായിട്ട് ലോഗിൻ ഉള്ള ഒരു ലിങ്ക് ഉണ്ടോ? ഓക്കെ,
അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. ഓക്കേ, മധുസൂദൻ സാറല്ലേ സംസാരിക്കുന്നത്? അതെ അതെ, മധുവാണ്. ആ, അപ്പൊ മധുസാറിന്റെ യൂസർ നെയിം എന്ന് പറയുന്നത് മധുസൂദൻ ആയിരിക്കുള്ളൂ. അതെ, ഓഫീഷ്യൽ എന്താണ് നമ്മളുടെ പാസ്വേഡ്, അല്ല ഒഫീഷ്യൽ മെയിലിന്റെ ആദ്യത്തെ ഭാഗം അതിന്റെ ആദ്യത്തെ ഭാഗമാണ് യൂസർ നെയിം. ഓക്കേ, പാസ്വേഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭാഗം പ്ലസ് അറ്റ് ദ റേറ്റ് 1 2 3 2 1 1 2 3 2 1 2 1 1 2 3 2 1 ഓക്കേ. ആ പാസ്വേഡിന്റെ ആദ്യത്തെ അക്ഷരം എം എന്നുള്ളത് ക്യാപിറ്റലായിരിക്കും. ഇത് തന്നെയായിരിക്കും എല്ലാവരുടെയും കാര്യത്തില്. ഇപ്പൊ എന്താണ് അനീഷ ആണെങ്കിൽ അനീഷ എസ് അറ്റ് അനീഷ എസ് എന്നുള്ളത് യൂസർ നെയിം, അനീഷ എസ് അറ്റ് ദ റേറ്റ് 1 2 3 2 1 എന്നുള്ളത് പാസ്വേഡ്. പക്ഷെ ആ പാസ്വേഡ് വരാൻ നേരത്ത് എ എന്നുള്ളത് ക്യാപിറ്റലായിരിക്കും. ജെ ജെയിംസ് എന്നുള്ളത് യൂസർ നെയിം, പക്ഷെ ജെ ജെയിംസിന് അഗ്രേറ്റ് 1 2 3 2 1 എന്നുള്ളത് പാസ്വേഡ്. പക്ഷെ ആ ആദ്യത്തെ ജെ ക്യാപിറ്റലായിരിക്കും പാസ്വേഡിൽ. അപ്പൊ ഈ യൂസർ നെയിമും പാസ്വേഡും നമ്മളിവിടെ അടിക്കുക, അടിച്ചു കഴിഞ്ഞിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കുമ്പോൾ സ്റ്റുഡൻസും ടീച്ചേഴ്സും ഒരു പേജിലായിരിക്കും കയറുന്നത്, അതായത് നമ്മളുടെ പ്രൊഫൈൽ പേജിലായിരിക്കും കയറുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, അതിന് താഴെ ഏറ്റവും അവസാനം വരുന്ന സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് മാറ്റാം. ഇവിടെ കിടക്കുന്നു, പഴയ പാസ്വേഡ് ഇവിടെ കൊടുക്കുക, പുതിയ പാസ്വേഡ് നിങ്ങൾക്ക് വേണ്ടത് അടുത്ത രണ്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡ് മാറും. ഇനി നമ്മൾ എഡിറ്റിംഗ് ഓപ്ഷനിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മുകളിൽ പ്രൊഫൈൽ നമ്പറിന് ലിങ്ക് ഉണ്ടാവും, അതിൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞൊരു അഡീഷണൽ മെനു വന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഡിറ്റിംഗ് ഓപ്ഷനിലേക്ക്. ആ എഡിറ്റിംഗ് ഓപ്ഷനിൽ ലേൺ പ്ലസിൽ കോഴ്സസ് എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മളുടെ എഡിറ്റ് കോഴ്സ് വരുന്നത് കേട്ടോ. ക്ലിയർ? വേറെ ഏതെങ്കിലും ഉണ്ടോ? നിർത്താം. Okay, brother. Thank you. Okay, thank you. Thank you, father. Thank you, father. Thank you. Thank you. Okay. Okay, thank you. Thank you. Thank you. Thank you.